വെൽക്കം ബാക്ക് ടു ജുവാലറ്റ് 2.0. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ ഒരു 13 ഡേയ്സിന്റെ ഇംപ്രൂവ്മെന്റ് സ്റ്റഡി പ്ലാൻ ആണ്. നമുക്കറിയാം, നമുക്ക് ഇനി കുറച്ച് ഡേയ്സ് മാത്രമേ ഉള്ളൂ ഇംപ്രൂവ്മെന്റ് എക്സാമിന്. നമുക്ക് ടൈം ടേബിൾ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് 30 ദിവസം വെച്ചിട്ട്, അതായത് നാളെ 20 ആണ്, അപ്പൊ 20 സെപ്റ്റംബർ തൊട്ട് 28 ഒക്ടോബർ വരെയുള്ള ഒരു സ്റ്റഡി പ്ലാൻ, നിങ്ങൾ ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ അതുവരെയുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ് ഇന്ന് നമ്മളെ വീഡിയോ. ഒപ്പം നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട, ഒപ്പം നമുക്ക് എങ്ങനെ പ്ലസ് ടു ക്ലാസ്സും കൊണ്ടുപോവാം. ഈ 13 ഡേയ്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 1 മന്തോളം വരുന്നുണ്ടല്ലേ. അപ്പൊ 1 മന്തിൽ നമുക്ക് പ്ലസ് ടു വേണം, പ്ലസ് 1 ഇംപ്രൂവ്മെന്റും വേണം. കാരണം പ്ലസ് 1 ഇംപ്രൂവ്മെന്റ് ലാസ്റ്റ് ചാൻസും ആണ്. അപ്പൊ ഇത് രണ്ടും നമുക്ക് എങ്ങനെ കൊണ്ടുപോവാം, ഒരു 3 സബ്ജക്റ്റ് ഇമ്പ്രൂവ് ചെയ്യുന്നവർക്കുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് ടൈം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെ നമുക്ക് ഈ ഒരു മാസം മാക്സിമം സ്കോറ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം 20 സെപ്റ്റംബർ തൊട്ട് 28 ഒക്ടോബർ വരെ 13 ഡേയ്സ് ചാലഞ്ച്. ഈ 13 ഡേയ്സിലെ നമുക്ക് ഹോളിഡേയ്സ് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് സാറ്റർഡേ സൺഡേ വരുന്നുണ്ട്, പിന്നെ 21st നമുക്ക് ഹോളിഡേ ആണ്. അതുപോലെ തന്നെ ഒക്ടോബറിലെ നമുക്ക് 2 ഹോളിഡേയ്സ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഹോളിഡേയ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് വർക്കിംഗ് ഡേ ഉണ്ട്. വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്ലാസ്സിലായിരിക്കും, സ്കൂളിൽ പ്ലസ് ടു ക്ലാസ്സിലായിരിക്കും. പക്ഷേ ഹോളിഡേയ്സിൽ നമ്മൾ വീട്ടിലെല്ലാവരും വീട്ടിലാവും ഉണ്ടാവുക. അപ്പൊ ആ ഒരു ഡേയിലെ നമ്മൾ എത്രത്തോളം പഠിക്കുക, കൂടുതലും ഇമ്പ്രൂവ്മെന്റ് പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ 20 ഒക്ടോബർ വരെയുള്ള സ്റ്റഡി പ്ലാൻ ഞാൻ റെഡി ആക്കുമ്പോൾ, പിന്നെ നമുക്ക് 25th നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ കൊമേഴ്സ് ബാച്ചിന്റെ, കൊമേഴ്സ് സ്റ്റുഡൻസിന്റെ എക്സാം ടൈം ടേബിൾ ആണിത്. ഈ എക്സാം ടൈം ടേബിൾ 25th ബിസിനസ് സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ 20 ഒക്ടോബർ കഴിഞ്ഞ് 25th വരെ 5 ഡേയ്സ് നമുക്കുണ്ട്. ഈ 5 ഡേയ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, 5 ഡേയ്സ് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിന് വേണ്ടി യൂസ് ചെയ്യണം. അതായത് ആ 5 ഡേയ്സ് നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ പഠിച്ചു പോകുന്നവരാണെങ്കിൽ 20 ഒക്ടോബർ വരെ നിങ്ങൾക്ക് 3 സബ്ജക്റ്റിന്റെ എല്ലാ ചാപ്റ്ററും കവർ ചെയ്തിരിക്കണം. ഓക്കെ, ഈ പ്രകാരമാണ് വെച്ചെങ്കിൽ നിങ്ങൾക്ക് 3 സബ്ജക്റ്റും അതുപോലെ എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ കവർ ചെയ്തിട്ടുണ്ടാവും 20 ഒക്ടോബർ വരെ. ഓക്കെ, ബാക്കിയുള്ള 5 ഡേയ്സ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റഡി മാത്രമാണ് നമ്മൾ ആ 5 ഡേയ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ 5 ഡേയ്സ് ആണ് ഞാനിവിടെ സ്കിപ്പ് ചെയ്തിട്ടിരിക്കുന്നത്. ആ 5 ഡേയ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, 3 സബ്ജക്റ്റ് ഇമ്പ്രൂവ് ചെയ്യണവരെ ആ 3 സബ്ജക്റ്റിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സെർച്ച് ചെയ്ത് അത് പഠിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ആ 3 സബ്ജക്റ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, മാക്സിമം ഒരുവിധം എല്ലാം കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് മാക്സിമം സ്കോർ മാർക്ക് ചെയ്യാൻ ഈ ഒരു രീതിയിൽ പോയാൽ മതി. അപ്പൊ 5 ഡേയ്സ് ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് നിങ്ങൾ നാളെ തന്നെ പഠിക്കാൻ തുടങ്ങാം, 20 സെപ്റ്റംബർ തന്നെ നിങ്ങൾ പഠിക്കാൻ തുടങ്ങാം. കാരണം എന്താന്ന് വെച്ചാല് നിങ്ങൾ വിചാരിക്കും 20 ഒക്ടോബർ വരെയുള്ള സ്റ്റഡി പ്ലാൻ, ഒരു 5 ഡേയ്സ് ഗ്യാപ്പ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കല്ലേ. നിങ്ങൾ എല്ലാവരും ഇതേപോലെ നാളെ തൊട്ട് പൈഹാർട്ട് ചെയ്യുക, ഒരു 1 മന്തിന്റെ കാര്യമല്ലേ. കൂടുതൽ പഠിക്കാൻ ഗ്യാപ്പ് ഇല്ലാത്ത 4 സബ്ജക്റ്റുകളാണ് അക്കൗണ്ടൻസി, CA, ഇംഗ്ലീഷ് ആൻഡ് എക്കണോമിക്സ്. ഇതിൽ നിന്നും 3 എണ്ണം ചെയ്യുന്നവരുണ്ട്, ഇതിൽ നിന്ന് 2 എണ്ണം ഇമ്പ്രൂവ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഗ്യാപ്പുകളില്ല, ടൈമും ഇല്ല. ഓക്കെ, ആഫ്റ്റർനൂണും ഫോർനൂണും ഉണ്ട്. അപ്പൊ ഞാൻ ഈ 4 സബ്ജക്റ്റിലെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള 3 സബ്ജക്റ്റ് വെച്ചിട്ടാണ് ഞാൻ ഇമ്പ്രൂവ്മെന്റ് സ്റ്റഡി പ്ലാൻ റെഡി ആയിരിക്കുന്നത്. നമ്മൾ 30 ഡേയ്സ് എന്ന് പറയുമ്പോൾ 10 ഡേയ്സ് നമ്മൾ ഒരു സബ്ജക്റ്റിന് കൊടുക്കുന്നു. ഓക്കെ, അത് വെച്ചാൽ 10 ഡേയ്സ് കംപ്ലീറ്റ് പഠിക്കല്ല, നമ്മൾ ഒരു ദിവസം 3 സബ്ജക്റ്റും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പേടിക്കേണ്ട, 3 സബ്ജക്റ്റ് എങ്ങനെ 13 ഡേയ്സ് കൊണ്ട് ഇത്രയും ചാപ്റ്റേഴ്സ് കവർ ചെയ്യുമെന്ന് ആരും ടെൻഷൻ അടിക്കേണ്ട. ഞാൻ പറയണത് പോലെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് 20 വർക്കിംഗ് ഡേയ്സിലും ഹോളിഡേയ്സിലും ഉള്ളതെന്ന്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ 20 സെപ്റ്റംബർ എന്ന് ട്യൂസ്ഡേ ആണ്. ട്യൂസ്ഡേ എന്ന് പറയുമ്പോൾ അതൊരു വർക്കിംഗ് ഡേ ആണ്. വർക്കിംഗ് ഡേ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തുണ്ട്, നമുക്ക് പ്ലസ് ടു ക്ലാസ് ഉണ്ട്. ഓക്കെ, പ്ലസ് ടു ക്ലാസ്സുകൾ നടക്കും, ഹോംവർക്ക് തരും, പഠിക്കാനുണ്ടാവും ഇല്ലേ. പ്ലസ് ടുവിൽ 6 സബ്ജക്റ്റ് നമുക്ക് കവർ ചെയ്യാണ്ടാവും, ലാബ് വർക്കുകൾ ഉണ്ടാവും. അപ്പൊ അതൊക്കെ വർക്കിംഗ് ഡേയ്സിലാണ്. നമുക്ക് ഈ പറഞ്ഞ 13 ഡേയ്സിലെ ഒരു സാറ്റർഡേ സൺഡേ പോരാണ്ട് തന്നെ 2 ഹോളിഡേയ്സ് ഒക്ടോബറിലും ഉണ്ട്. നമുക്ക് 21st എന്താണ് ഹോളിഡേ ആണ്. അപ്പൊ ആദ്യം നമുക്ക് വർക്കിംഗ് ഡേയ്സിൽ എങ്ങനെ നമുക്ക് ടൈം കൊണ്ടുപോകാൻ നോക്കാം. ഇപ്പൊ ഞാൻ 20 സെപ്റ്റംബറിന്റെ ഒരു ടൈം ടേബിൾ ആണ് റെഡി ആയിരിക്കുന്നത്. അതായത് ഇംഗ്ലീഷ്, CA, അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ഇത് 4ൽ നിന്നും 3 എണ്ണം നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നവരുണ്ടാവും ഇല്ലേ.
അതുപോലെ തന്നെ ഇതിൽ നിന്ന് രണ്ടെണ്ണം ഇമ്പ്രൂവ് ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പൊ ഇവർക്ക് എന്തുണ്ട്, ഇവർക്ക് ടൈം കുറവാണ് മാക്സിമം. അപ്പൊ നമ്മള് ഇതിൽ നിന്ന് മൂന്നെണ്ണം ഇമ്പ്രൂവ് ചെയ്യണവരെയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ സബ്ജക്റ്റുകൾ വ്യത്യാസം ഉണ്ടാവും എല്ലാവരും ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യാം, ഞാൻ ഓരോ സബ്ജക്റ്റും കൊടുക്കണോടത്ത് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്ന സബ്ജക്റ്റുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ വർക്കിംഗ് ഡേ ആണ്. വർക്കിംഗ് ഡേ ദിവസം നമ്മൾ എന്ത് ചെയ്യണം, ഒരു 5 o'clockനെങ്കിലും എണീക്കുക. കാരണം എന്താണ്, നമുക്ക് അന്നത്തെ ദിവസം +1 ഉണ്ട് +2 ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മളൊരു 5 o'clockനെങ്കിലും എണീക്കുക. 6:30 വരെ നിങ്ങൾ എക്കണോമിക്സ് പഠിക്കുക. എക്കണോമിക്സ് ഇമ്പ്രൂവ് ചെയ്യുന്നവർ എക്കണോമിക്സ് പഠിക്കുക. ഈ 6:30 വരെ നമ്മൾ ഒരു ചാപ്റ്ററോ ഒരു ടോപ്പിക്കോ പിടിച്ചിരിക്കാൻ പാടില്ല. ഒരു ചാപ്റ്ററിലെ മാക്സിമം വെയിറ്റേജ് ഉള്ള ടോപ്പിക് വേണം നമ്മൾ പഠിക്കാൻ. അങ്ങനെ മാക്സിമം 2 chapters അല്ലെങ്കിൽ ഒരു ചാപ്റ്ററിൻ്റെ പകുതി അത്രയും ഭാഗം നമ്മൾ കവർ ചെയ്തിരിക്കണം. ഓക്കെ, ഇനി 6:30 to 7:30 വരെ ലാംഗ്വേജ്. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യുന്നവരാണ്. അവർക്ക് 1 hour ധാരാളമാണ്. കാരണം ഇംഗ്ലീഷിലെ നമുക്ക് ബൈ ഹാർട്ട് ചെയ്യാനില്ല. നമ്മൾ ജസ്റ്റ് ഒരു ചാപ്റ്റർ പഠിക്കുന്നു, അതിനെ പറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ചെയ്താൽ സമ്മറി പഠിക്കുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് ഇംഗ്ലീഷ് നമ്മൾ 1 hourൽ പഠിക്കുന്നു. പിന്നെ നമ്മൾ സ്കൂൾ ടൈം ആണ്, 6:30 to നമ്മൾ ഒരു 6 o'clock വരെ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ വേറൊരു സബ്ജക്റ്റും പഠിക്കുന്നില്ല. നമ്മൾ +2 ക്ലാസ്സിന് പോകുന്നു, വീട്ടിലേക്ക് വരുന്നു, അതുപോലെ ഫുഡ് കഴിക്കുന്നു. ഇനിയിപ്പോൾ ട്യൂഷന് പോകുന്നവരുണ്ടാവാം, ട്യൂഷന് പോകുന്നവർ അവിടെ +2 പഠിക്കുന്നുണ്ടാവുമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് ടൈം അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ 6 PM തൊട്ടിട്ട് 8 PM വരെ +2 പഠിക്കേണ്ട ടൈമാണ്. അപ്പോൾ കൂടുതലും നിങ്ങൾ +2 പഠിക്കുക സ്കൂൾ വിട്ടിട്ടുള്ള ട്യൂഷൻ സെൻറ്ററുകളിലായിട്ട് അല്ലേ. അപ്പോൾ ആ ട്യൂഷൻ ടൈമിലാണ് ഞാനിവിടെ നിങ്ങൾക്ക് +2 പഠിക്കാൻ ടൈം ഇട്ടിരിക്കുന്നത്. ഇനി ട്യൂഷന് പോകാത്തവർ എന്ത് ചെയ്യുക, വീട്ടിലിരുന്നൊരു 8 o'clock വരെ +2 പഠിക്കുക. പിന്നെ 8 to 10 വരെ നിങ്ങൾ അക്കൗണ്ടൻസി അല്ലെങ്കിൽ എക്കണോമിക്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്സ് അങ്ങനെ നിങ്ങൾ ഏതാണോ പ്രോബ്ലം പേപ്പർ എങ്കിൽ അത് ചെയ്യുക. ഓക്കെ, പിന്നെ 10 to 11 വരെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇന്ന് പഠിച്ചത് അതായത് ഈ ഒരു 20 September പഠിച്ച ഇക്കണോമിക്സ് ആവട്ടെ, ഇംഗ്ലീഷ് ആവട്ടെ, അക്കൗണ്ടൻസി ആവട്ടെ, മാത്സ് ആവട്ടെ, ബിസിനസ് സ്റ്റഡി ആയിക്കോട്ടെ, ഏതാണോ നമ്മൾ പഠിച്ചത് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നോക്കുക. ആ ചാപ്റ്ററിൽ നിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് ആ നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് ആ ഒരു മണിക്കൂർ പഠിച്ചതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. ഇത്രയാണ് നമ്മൾ വർക്കിംഗ് ഡേയ്സിൽ ചെയ്യേണ്ടത്. ഇതൊരു വർക്കിംഗ് ഡേ ആണ്. അപ്പം നമുക്ക് മാക്സിമം ഒരു 18 working days അല്ലെങ്കിൽ 20 working days ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പം അത്രയും വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾ ഈ ഒരു ക്രമീകരണത്തിൽ പോവാം, ഈ ഒരു ടൈം ഗ്യാപ്പിൽ പോവാം. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു ദിവസം ഒരു സബ്ജക്റ്റിൽ നിന്നും ഒന്നിൽ കൂടുതൽ ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ മെയിൻ ടോപ്പിക്കുകളൊക്കെ ആദ്യം പഠിക്കുക, ഇമ്പോർട്ടൻ്റ് അല്ലാത്തവരും എന്നെ പിടിച്ചിരിക്കാൻ പാടില്ല. അപ്പോൾ മെയിൻ ടോപ്പിക്ക് പഠിക്കുമ്പോൾ എന്താണ് നമുക്കൊരു, ഇപ്പം ഞാൻ എക്കണോമിക്സ് 1.5 hours കൊണ്ട് പഠിക്കാൻ പറയുമ്പോൾ നമ്മൾ ഓൾറെഡി +1 പഠിച്ചതാണ്. ഇമ്പോർട്ടൻ്റ് വെയിറ്റേജും ടോപ്പിക്സും നമ്മൾ വീഡിയോ ഇട്ടിട്ടും കൂടിയുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് ഇമ്പോർട്ടൻസ് പഠിക്കുമ്പോൾ നമുക്ക് എന്ത് പറ്റും, ഒന്നിൽ കൂടുതൽ അതായത് ഒന്നെങ്കിൽ 2 chapters അല്ലെങ്കിൽ ഒരു പാഠവും അതിൻ്റെ വേറെ പുതിയ ചാപ്റ്ററിൻ്റെ ഒരു 1/2 portion നമ്മൾ കവർ ചെയ്യും. ഇങ്ങനെ വർക്കിംഗ് ഡേയ്സിൽ പഠിക്കുമ്പോൾ നമ്മളൊരു 10 working days ഒരു ചാപ്റ്ററിൻ്റെ ഒരു സബ്ജക്റ്റിൻ്റെ 10 subjects നമ്മൾ കവർ ചെയ്യും ചുരുങ്ങിയത്. ഓക്കെ, ചുരുങ്ങിയത് 10 chapters നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്യും. മനസ്സിലായോ? ഇങ്ങനെ പഠിക്കുമ്പോൾ 10 days നമ്മൾ 10 working days വെച്ച് നോക്കുമ്പോൾ, വർക്കിംഗ് ഡേയ്സ് മാത്രമേ പറയുന്നേ, 10 working days നിങ്ങൾ നോക്കുമ്പോൾ ഒരു സബ്ജക്റ്റിൽ നിന്നും 10 chapters നമ്മൾ കവർ ചെയ്യും. അപ്പം നമുക്കെല്ലാം അറിയാം, നമുക്ക് എല്ലാ സബ്ജക്റ്റുകളും 10 to 30, 40 അല്ലെങ്കിൽ 15 വരെയാണ് ചാപ്റ്റേഴ്സ് ഉള്ളത്. അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്തുകൂടെ ഈ വർക്കിംഗ് ഡേയ്സ്. ഞാൻ പറഞ്ഞു വർക്കിംഗ് ഡേയ്സ് 10 days കൂടുതലുണ്ടെന്ന്. അപ്പോൾ ഇത് നമ്മൾ വർക്കിംഗ് ഡേയ്സിൽ നോക്കേണ്ട ഒരു ടൈം ടേബിളാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഹോളിഡേയ്സ് നോക്കാം. ഹോളിഡേയ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് ആദ്യം തന്നെ 21st Wednesday നമുക്ക് ഹോളിഡേ ആണ്. ആ ഹോളിഡേയ്സിൽ നമുക്ക് +2 class ഉണ്ടോ, ഇല്ല, +2 class നമുക്കില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്, +2 class അവോയ്ഡ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ 8 o'clock തൊട്ട് 12 o'clock വരെ അക്കൗണ്ടൻസി പഠിക്കാം. ഇനി അക്കൗണ്ടൻസിക്ക് പകരം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേറെ സബ്ജക്റ്റ് പഠിക്കാം. പിന്നെ 2 to 4 വരെ എക്കണോമിക്സ് പഠിക്കാം. 6 to 7:30 വരെ എഗെയിൻ ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ ഈ ഒരു
സ്റ്റഡി പ്ലാൻ ഇട്ടിരിക്കുന്നത് അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ്. നിങ്ങൾ ആ ഒരു സബ്ജക്റ്റിന് പകരം വേറെയാണെങ്കിൽ അതിൻ്റെ അവിടെ നിങ്ങൾ ആ സബ്ജക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെയും പിന്നെയും പറയണം. പിന്നെ നമ്മൾ 9 to 10 വരെ പ്ലസ് ടു പഠിക്കുക. 10 to 11 വരെ നമ്മൾ എപ്പോഴും വർക്കിംഗ് ഡേയ്സിൽ ചെയ്യണം, അതേ കാരണം ഹോൾ ഡേയ്സിൽ ചെയ്യുക. എന്ത്? ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഓക്കെ. ഇവിടെ 10 to 12 എന്ന് പറയുമ്പോൾ നമ്മൾ മാക്സിമം കൂടുതൽ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക, കൂടുതൽ ഫോക്കസ് ഏരിയ നമ്മൾ പഠിക്കാൻ നോക്കുക. കാരണം ഹോളിഡേ ആണ്, ഹോളിഡേയ്സിൽ നമ്മൾ കൂടുതൽ ടോപ്പിക്കുകൾ കവർ ചെയ്യാനും പഠിക്കാനും നോക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കഴിഞ്ഞു. അതായത് വർക്കിംഗ് ഡേയ്സും അതുപോലെ തന്നെ ഹോളിഡേയ്സിലും നിങ്ങൾ എങ്ങനെ ടൈം കൊണ്ടുപോയി 3 സബ്ജക്റ്റുകളും പ്ലസ് ടുകളും അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് പറയുന്നത് 20 to 25 വരെ, ഞാൻ പറഞ്ഞു 20 to 25 വരെ എന്താണ് നമുക്ക് സ്റ്റഡി പ്ലാന് പ്രകാരം നമ്മൾ എത്രത്തോളം ചാപ്റ്റേഴ്സ് കവർ ചെയ്തു. എല്ലാ സബ്ജക്റ്റിൻ്റെയും 10 above ചാപ്റ്റേഴ്സ് നമ്മൾ ഉറപ്പായും ഷുവറായും കവർ ചെയ്തിരിക്കണം. ഓക്കെ, ഈ ഒരു ഗ്യാപ്പിലാണ് പോണിച്ചെങ്കിൽ നമ്മൾ അത്രയും കവർ ചെയ്തിരിക്കണം. അപ്പോൾ അത് ചെയ്ത ശേഷം 20 to 25 വരെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഓഫ് ഓൾ സബ്ജക്ട്, അതായത് 3 സബ്ജക്റ്റ് ഇമ്പ്രൂവ് ചെയ്യണവരായാലും 2 സബ്ജക്റ്റ് ഇമ്പ്രൂവ് ചെയ്യണവരായാലും 1 സബ്ജക്റ്റ് ഇമ്പ്രൂവ് ചെയ്യണവരായാലും ലാസ്റ്റ് 5 ദിവസം എന്താ ചെയ്യേണ്ടത്? ക്വസ്റ്റ്യൻ പേപ്പർ തപ്പി പിടിക്കുക, നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിത് നമ്മുടെ വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പം അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ഇമ്പോർട്ടൻസ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അത് മാത്രം പഠിക്കുക. മേജർ എസ്സേ ടോപ്പിക്സ് പഠിക്കുക. 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ലാസ്റ്റ് നമ്മൾ ടപ് ടപ് ടപ്പേന്ന് തീറി പോവുക. പിന്നെ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്, കാരണം നമ്മൾ 13 ഡേയ്സിൻ്റെ നമ്മുടെ സ്റ്റഡി പ്ലാനിലെ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് എന്ത് മെയിൻ ടോപ്പിക്കുകളൊക്കെ. അതൊക്കെ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക, മറക്കാത്തതൊക്കെ ഒന്ന് എഴുതി വയ്ക്കുക, പോയിന്റ് ഇട്ടൊന്ന് എഴുതി വയ്ക്കുക. അപ്പോൾ ഈ 5 ഡേയ്സ് മൊത്തം അതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യണം. പിന്നീട് നമ്മൾ നമ്മുടെ എക്സാമിൻ്റെ തലേദിവസം നൈറ്റ് നോക്കിയാലും നമുക്ക് നല്ല ഓർമ്മയുണ്ടാവും. കാരണം എന്താ, നമ്മൾ 13 ഡേയ്സിലെ കംപ്ലീറ്റ് ചാപ്റ്റേഴ്സ് നമ്മൾ എന്ത് ചെയ്തു, കവർ ചെയ്ത് കഴിഞ്ഞു. ലാസ്റ്റ് 5 ഡേയ്സിൽ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞു, ലാസ്റ്റ് 5 ഡേയ്സിൽ നമ്മൾ ഓൾ പ്രീവിയസ് അനാലിസിസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ ചെയ്തു. എങ്ങനെ നമുക്ക് കിട്ടിയേ? നമ്മളെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. നമ്മളെ ചാനലിൽ തന്നെ ഞാനിപ്പോൾ 2 കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞു. കാരണം എന്താണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്ന മെയിൻ ടോപ്പിക്കുകൾ, ബിസിനസ് സ്റ്റഡീസ് ഉണ്ട്, അക്കൗണ്ടൻസി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, അതൊക്കെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ടോപ്പിക്കുകളാണ്. അല്ലെങ്കിൽ എസ്സേ ക്വസ്റ്റ്യൻ ഉണ്ട്, ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻ ഉണ്ട്, പ്രോബ്ലം പേപ്പർ ഉണ്ട്, പ്രോബ്ലംസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ നമ്മുടെ ചാനലിൽ നോക്കിയാലും നിങ്ങൾക്ക് കിട്ടും. അതും നമ്മൾ ലാസ്റ്റിൽ നോക്കി നമുക്കത് മൈൻഡ് ചെയ്ത് കയറും. ഓക്കെ, അപ്പം ഇത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് പറ്റുള്ളൂ, ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിനെ നമ്മൾ വിചാരിച്ച ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുള്ളൂ. ഓക്കെ, അല്ലാണ്ട് വെറുതെ പോയി തലേദിവസം പോയിരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. അപ്പം നമ്മൾ ടൈം ടേബിൾ നമ്മൾ മൈൻഡിൽ ഉണ്ടായിരിക്കുക. ഈ 27, 28 നന്നായി ഇമ്പ്രൂവ് ചെയ്യുന്ന കുട്ടികൾ ഈ ഒരു 30 ഡേയ്സ് എന്ന് പറയുന്ന ഈ ഒരു ഡേയ്സ് നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം യൂസ് ചെയ്യുക. നന്നായി യൂസ് ചെയ്ത് കൂടുതൽ നമ്മൾ കവർ ചെയ്ത് പോവുക. +1 എന്നാൽ +2 ഞാൻ പഠിക്കണമെന്ന് പറഞ്ഞോ? ഇല്ല, +2 നമ്മൾ പഠിക്കാൻ വേണ്ടി ഡെയിലി 2 മണിക്കൂറോളം നമ്മൾ തരുന്നുണ്ട്. അത് ഹോളിഡേയ്സിലും തരുന്നുണ്ട്, വർക്കിംഗ് ഡേയ്സിലും തരുന്നുണ്ട്. ഇനി ട്യൂഷനുള്ള കുട്ടികളാണെങ്കിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞൊരു 6 o'clock തൊട്ടിട്ടാണ് ഞാൻ +2 പഠിക്കാൻ ടൈം ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കത് 5 o'clockനാണ് ട്യൂഷനെങ്കിൽ +2 ടൈം അങ്ങോട്ട് കയറ്റിക്കോ. 5 to 7 വരെയാണ് ട്യൂഷനെങ്കിൽ ആ ഒരു ടൈമിൽ +2 പഠിക്കുക, എന്നിട്ട് പിന്നെ 8 to 9 തുടങ്ങുക. അങ്ങനെ എങ്ങനെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണോ, നിങ്ങൾ എപ്പോഴാണ് ട്യൂഷന് പോകുന്നത്, എപ്പോഴാണ് നിങ്ങൾ വീട്ടിൽ എപ്പോഴാണ് കിടക്കുന്നത്, അങ്ങനെയൊക്കെ നിങ്ങളുടെ ഒരു ടൈം നോക്കിയിട്ട് വേണം ഇതിലിഞ്ഞ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താം. എങ്കിലും നിങ്ങൾക്ക് ഇതിൽ ഒരു ദിവസം 3 സബ്ജക്റ്റ് ഇമ്പ്രൂവ്മെൻറ്റിൽ പഠിക്കാൻ കിട്ടുന്നുണ്ട്, +2 പഠിക്കാൻ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 13 ഡേയ്സ് ആണ് ശരിക്കും നിങ്ങൾക്കൊരു ചലഞ്ചാണ്, വലിയൊരു ചലഞ്ചാണ്. എന്ത്? നമ്മുടെ +1 ഇമ്പ്രൂവ്മെൻറ്റും +2 ക്ലാസ്സും. ഇനി നമ്മൾ വീഡിയോയിൽ ഇനി നമ്മൾ +2 ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുക ഇമ്പ്രൂവ്മെൻ്റ് എക്സാമിന് ശേഷമാണ്. കുറച്ച് കുട്ടികളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് എക്സാം നമ്മൾ കഴിയുന്നത് 29th. ഓക്കെ, 29th ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, 29th ശേഷമാണ് നമ്മൾ ഏത് ക്ലാസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങുക. +2 ക്ലാസ്സുകളും ഇമ്പോർട്ടൻസും പ്രോബ്ലംസും അതുപോലെ തന്നെ മനസ്സിലാവാത്തതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുക 29th ശേഷമാണ്. ഓക്കെ, ഇനി ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ്സുകൾ ഇതിലിരുന്നുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഇരുന്നുണ്ട്, അതുപോലെ തന്നെ അക്കൗണ്ടൻസി ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, 8 മാർക്കിനൊക്കെ ചോദിച്ചാൽ എസ്സേ ക്വസ്റ്റ്യൻസ് നമ്മളിതിൽ പ്രോബ്ലം ചെയ്യുന്നുണ്ട്. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നിങ്ങൾക്ക് ഇതിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, 1 വേർഡ് ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരുന്നുണ്ട് ഓരോ ചാപ്റ്ററിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എന്നിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ശരിക്കും നമ്മൾ എന്ത് ചെയ്യുക, നല്ലൊരു സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു
ഇത് നമ്മൾ പഠിച്ചെടുക്കണം. അപ്പോൾ ഈ 13 days കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടി? നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റിനുള്ള ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനുള്ള ടൈം കിട്ടി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നമ്മുടെ കമൻസിൽ അറിയിക്കുക. ഓക്കെ, താങ്ക് യു.